Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ സംഭവം. ഇതിന്റെ പേര് ബേഡ്സ് വാട്ടർ ഫീഡർ എന്നാണ്. ഇപ്പോൾ ഭയങ്കര ചൂടാണ് ഒന്നാമത്തെ. അപ്പോൾ നമുക്ക് ബേഡ്സ് ഒക്കെ വലഞ്ഞ് ചത്തു പോവുകയാണ് വെള്ളം കിട്ടാതെ. അപ്പോൾ നമ്മൾ അതിനൊരു ആശ്വാസമായിട്ടാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കുന്നത്. നമുക്കപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് ഒരു കുപ്പിയാണ്. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലേറ്റ് വേണം. പിന്നെ ഫ്ലെക്സ് ക്യൂക്ക്, പിന്നെ നൂല്. ഇത്രയാണ് നമുക്ക് ഇതിനായി വേണ്ടത്. നമുക്ക് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഈ പ്ലേറ്റിന് 4 ഹോൾ ഇടണം. ഇതേ പ്ലേറ്റിന് ഇത് 4 ഹോൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരത്തെ എടുത്ത കുപ്പിയുടെ ടോപ്പ് ഇടുക. അത് ഈ പ്ലേറ്റിൻ്റെ നടുക്ക് ഒട്ടിക്കണം. നമ്മുടെ പ്ലേറ്റിൻ്റെ ഡെപ്ത് ഏകദേശം ഒരു 4 സെന്റിമീറ്റർ ആണ്. നമുക്ക് കുപ്പിയുടെ ടോപ്പിന്റെ മുകളിലായിട്ടൊരു ഹോൾ ഇടാം. ഇതുപോലെയാണ് ഹോൾ ഇടേണ്ടത്. അതായത് നമുക്ക് ഇതിൽ നൂല് കേട്ടാ തൂക്കിയിടാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യണം. നമ്മുടെ പ്ലേറ്റിന്റെ 4 സൈഡ് നൂല് കെട്ടിയിട്ടുണ്ട്. നമുക്കതിന് നടുക്ക് ഒരുമിച്ച് കെട്ടാം. നമ്മളിപ്പോൾ കുപ്പി പശ വെച്ചാണ് ഒട്ടിച്ചേക്കണത്. ബാക്കി സ്ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടിരിക്കും. നമ്മുടെ കുപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത് ഇതിൽ വെള്ളം നിറച്ചൊന്ന് സെറ്റ് ചെയ്യാം. കുപ്പി നമുക്ക് ചരിച്ചൊന്ന് നോക്കാം. കുറച്ചുള്ള എടുത്തിട്ടുള്ളൂ. നമുക്കിത് ഫുള്ള് നിറച്ചോണം സെറ്റ് ചെയ്യാം. അടുത്തത് നമുക്ക് നമ്മുടെ ബേഡ്സ് വാട്ടർ ഫീഡർ കിളികൾ വന്നോടുത്ത് വെള്ളം നിറച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ ബേഡ്സ് വാട്ടർ ഫീഡർ ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തണലായതുകൊണ്ട് കിളികളൊക്കെ വരും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. നമുക്കിത് എങ്ങനെയാണെന്നുള്ള ഇതിൻ്റെ വർക്കിംഗ് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ബേഡ്സ് വാട്ടർ ഫീഡർ ഇത് വർക്കിംഗ് ആണ്. നമുക്ക് അടുത്തത് വേറെ സ്ഥലത്ത് പോയി സെറ്റ് ചെയ്യാം. ഒരെണ്ണം ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ പഞ്ചസാരപ്പഴം തിന്നാൻ വേണ്ടി കിളികൾ തന്നെയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെയാണ് ഒരെണ്ണം സെറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വേറൊരു പാത്രത്തിൽ പഴയ പാത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതിൽ നിങ്ങൾ ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കണത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.